ഹായ് ഫ്രണ്ട്സ്, വീട്ടുവിശേഷങ്ങൾ ബൈ ദിവ്യ എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാടൻ പഴംപൊരിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് 1/4 കിലോ മൈദയാണ്. പിന്നീട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒന്നിച്ചിട്ട് ഒഴിക്കാൻ വേണ്ടി പാടില്ല. എന്താ വെച്ചാൽ നമ്മൾ ബാറ്റർ ഒരുപാട് അങ്ങ് ചിലപ്പോൾ ലൂസായി പോവും. ഒട്ടും കട്ട പിടിക്കാതെ നന്നായി നമുക്കിത് കുഴച്ചെടുക്കാം. നമ്മുടെ ബാറ്റർ ഏകദേശം ഈ പരുവമാകുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 സ്പൂണ് പഞ്ചസാരയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർക്കാവുന്നതാണ്. പക്ഷേ നമുക്ക് അധികം മധുരം ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ വെറും 3 സ്പൂൺ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിന് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ ബാറ്ററിന് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ബാറ്ററിന് കുറച്ച് കളർ കുറഞ്ഞിട്ടുണ്ടോ എന്നൊരു സംശയം. അല്പം കൂടി നമുക്ക് മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ നമ്മൾ വളരെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അത് അധികമായി പോകാൻ വേണ്ടി പാടില്ല. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടിട്ട് നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് പഴങ്ങളെല്ലാം മുറിച്ചെടുക്കാം. തൊലിയൊക്കെ കളഞ്ഞ് എല്ലാ പഴങ്ങളും ഇതുപോലെ മുറിച്ചെടുക്കാം. നിങ്ങൾക്ക് ഇത് നീളത്തിൽ വേണ്ടെങ്കിൽ സ്ലൈസാക്കി എടുക്കാവുന്നതാണ്. പക്ഷേ എനിക്കിഷ്ടം ഇങ്ങനെ ചെറിയ ചെറിയ സ്ലൈസാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാനിങ്ങനെ മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരു പഴത്തിൽ നിന്ന് ഏകദേശം നമുക്ക് 8ഓളം സ്ലൈസാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാ പഴങ്ങളും ഇതേപോലെ ചെറിയ സ്ലൈസാക്കി എടുക്കുക. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഞാൻ നമ്മുടെ ഈ ബാറ്റർ ഒട്ടും റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്ക് ഓരോ സ്ലൈസും ഈ ബാറ്ററിൽ മുക്കി എണ്ണയിൽ പൊരിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ പഴംപൊരി നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റി വെക്കാം. വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു പഴംപൊരിയാണിത്. ഇത് ഞാൻ നിങ്ങൾക്കിവിടെ മുറിച്ച് കാണിച്ചു തരാം. എന്തായാലും നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക.
നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്നിത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.